ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ സുഖമായിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നവരാത്രി ആശംസകൾ. നമ്മൾ ഇന്ന് നവരാത്രിയോടനുബന്ധിച്ചൊരു മധുരപലഹാരമാണ് തയ്യാറാക്കുന്നത്. സീതപ്പഴത്തിന്റെയും ആപ്പിളിന്റെയും രൂപത്തിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഈ രണ്ട് സ്നാക്സും തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് നെയ്യ് നല്ലപോലെ ചൂടായതിനു ശേഷം 2 കപ്പ് നിലക്കടല, തൊലിയില്ലാത്ത നിലക്കടല മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ച് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം. മാവ് ഈ രൂപത്തിലായതിനു ശേഷം അതിലേക്ക് നമ്മൾ 1 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കണം. ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് 1/4 കപ്പ് കോൺഫ്ലോറും കൂടെ ചേർക്കണം. കോൺഫ്ലോർ ചേർക്കുന്നത് പലഹാരത്തിന് ഒരു സോഫ്റ്റ്നെസ് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം തണുക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കണം. തണുത്തതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കി മാറ്റിയെടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ച മാവിൽ നിന്നൊരു അല്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ബദാമും അണ്ടിപ്പരിപ്പും കൂടെ അതിൽ ചേർത്ത് കളറിന് വേണ്ടി ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചൊരു ബോൾ എടുത്ത് അതിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബദാമിന്റെ കൂട്ട് വെച്ച് ഇതുപോലെ ഒന്നും കൂടെ ബോൾസ് ആക്കി ഷേപ്പാക്കി എടുക്കണം. അതിനുശേഷം ചെറിയ കുറച്ച് ബോൾസും കൂടെ നമുക്ക് തയ്യാറാക്കി എടുക്കണം. അതിനുശേഷം വലിയ ബോൾ എടുത്ത് ഈ ചെറിയ ബോൾസ് ഓരോന്നും ഇതിന്റെ മുകളിൽ അമർത്തി എല്ലാ ഭാഗത്തും ഇതുപോലെ പ്രസ് ചെയ്ത് പിടിപ്പിക്കണം. മൊത്തം ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം ഒന്നും കൂടെ കൈകൊണ്ട് അമർത്തി സീതപ്പഴത്തിന്റെ അതേ ഷേപ്പിലാക്കി മാറ്റിയെടുക്കണം. ഇങ്ങനെ ഷേപ്പാക്കിയെടുത്ത ഈ സ്നാക്ക് നമ്മളൊരു പ്ലേറ്റിന് മുകളിൽ വെച്ച് ഗ്രീൻ കളർ കൊടുക്കണം. ഗ്രീൻ കളറിന് വേണ്ടി ഞാൻ കോവക്കയുടെ ഇല ജ്യൂസ് അടിച്ച് അതിലല്പം പഞ്ചസാര ചേർത്താണ് കളർ തയ്യാറാക്കിയത്. അത് നാച്ചുറൽ കളറിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ബ്രഷ് ചെയ്ത് എല്ലാ ഭാഗത്തും പിടിപ്പിക്കണം. കോവക്കയുടെ കളർ ജ്യൂസാക്കി നമ്മൾ ഇതിന്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കഴിക്കുന്ന സമയത്ത് യാതൊരു രുചി വ്യത്യാസവും വരില്ല. ഇങ്ങനെ എല്ലാ ഭാഗവും ഗ്രീൻ കളർ ആയതിനു ശേഷം അതിന്റെ മുകളിൽ നമുക്ക് ഒരു ഗ്രാമ്പൂ വെച്ച് ഒരു തണ്ടിന്റെ രൂപത്തിലാക്കി മാറ്റിയെടുക്കണം. അടുത്തതായി നമ്മൾ ആപ്പിൾ ഷേപ്പിലുള്ള പലഹാരമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി അടുത്ത ബോൾ എടുത്ത് അതിന്റെ നടുവിലായി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഗ്രാമ്പൂ വെച്ച് ഒരു തണ്ട് രൂപത്തിലാക്കി മാറ്റിയെടുക്കണം. ആപ്പിൾ സ്നാക്കിന് കളർ കൊടുക്കുന്നതിന് വേണ്ടി ഒരു കഷ്ണം ബീട്രൂട്ട് ജ്യൂസ് അടിച്ച് അതിന്റെ കളറാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ആ കളർ നമ്മൾ ഈ എല്ലാ ഭാഗത്തും ഇതുപോലെ ബ്രഷ് ചെയ്ത് പിടിപ്പിക്കണം. അങ്ങനെ നമ്മുടെ സീതപ്പഴത്തിന്റെയും ആപ്പിളിന്റെയും രൂപത്തിലുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുത്താൽ മാത്രമേ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി കാണുന്നതുവരേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.